ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ ചില കേരളത്തിലെ സമരങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് ഉൾപ്പെടുന്നത്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജനുവരി 1 GP പിള്ളയാണ് സമർപ്പിച്ചത്. ശ്രീമൂലം തിരുനാളിന് മുന്നിലാണ് 1028 പേർ ഒപ്പിട്ട നിവേദനം സമർപ്പിച്ചത്. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മലയാള സാഹിത്യകാരൻ CV രാമൻ പിള്ള. മറ്റൊരു വ്യക്തി ഡോക്ടർ പൽപ്പു. തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ഒരു ലഘുലേഖ തയ്യാറാക്കിയത് തിരുവിതാംകൂറുകാർക്ക് എന്നൊരു ലഘുലേഖ തയ്യാറാക്കിയത് GP പിള്ളയാണ്. ഇഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് 1896 സെപ്റ്റംബർ 3 ശ്രീമൂലം തിരുനാളിന് മുന്നിൽ തന്നെയാണ് സമർപ്പിച്ചത്. ഡോക്ടർ പൽപ്പു ആണ് ഇഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. രണ്ടാം ഇഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് കഴ്സൺ പ്രഭുവിന് മുമ്പിൽ 1900 സമർപ്പിച്ചത്. എതിർ മെമ്മോറിയൽ സമർപ്പിച്ചത് 1891 ജൂൺ 3 മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ സമർപ്പിച്ച ഒരു നിവേദനമാണിത്. ഇതും ശ്രീമൂലം തിരുനാളിന് മുന്നിൽ തന്നെയാണ് സമർപ്പിച്ചത്. നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ചത് 1932 PSC രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. അതുമായി ബന്ധപ്പെട്ട് C കേശവൻ കോഴഞ്ചേരി പ്രസംഗം നടത്തിയ വർഷം 1935. വളരെ പ്രസിദ്ധമായ പ്രസംഗമായിരുന്നു ഇത്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം 1936 നവംബർ 12 ശ്രീ ചിത്തിര തിരുനാൾ. അടുത്ത ചോദ്യം, ചിരസ്മരണ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ രചിച്ചത് നിരഞ്ജന. കയ്യൂരും കരിവള്ളൂരും എന്ന കൃതി രചിച്ചത് AV കുഞ്ഞമ്പു. കയ്യൂർ സമരചരിത്രം രചിച്ചത് VV കുഞ്ഞമ്പു. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരം നടന്ന വർഷം 1941. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയാണ് EK നായനാർ. ഇതൊക്കെ ഓർത്തു വെക്കേണ്ടതുണ്ട്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ്. 1946 പുന്നപ്ര വയലാർ സമരം നടന്നത്. സർ CP രാമസ്വാമി അയ്യർക്കെതിരെയാണ് സമരം നടന്നതെന്നുള്ളത് ഓർത്തു വെക്കുക. 1946 പുന്നപ്ര വയലാർ സമരത്തിൻ്റെ മറ്റൊരു പേര് തുലാം 10 സമരം. അടുത്ത ചോദ്യം, ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാങ്കാട്ട എന്ന പേരിലും ക്ഷേത്രപ്രവേശന വിളംബരം അറിയപ്പെടാറുണ്ട്. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവമെന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് C രാജഗോപാലാചാരി. എനിവേ ഗേസ്, ഇതൊക്കെ പഠിച്ചു വെക്കുക. താങ്ക്